ಸ್ವೀಪ್ ವತಿಯಿಂದ ಮಂಜೇಶ್ವರ ವಿಧಾನಸಭಾ ಕ್ಷೇತ್ರ ಮಟ್ಟದ ಮತದಾರರ ಜಾಗೃತಿ ಕಾರ್ಯಕ್ರಮ ಹೊಸಂಗಡಿಯಲ್ಲಿ ಜರುಗಿತು. ಮಂಜೇಶ್ವರ ಆಹಾರ ಮತ್ತು ಸುರಕ್ಷೆ ಅಧಿಕಾರಿ ಮುಸ್ತಫಾ ಕೆಪಿ ಅವರು ಉದ್ಘಾಟಿಸಿದರು. ಮಂಜೇಶ್ವರ ಶಿಶು ಅಭಿವೃದ್ಧಿ ಯೋಜನೆ ಅಧಿಕಾರಿ, ಸ್ವೀಪ್ ವಿಧಾನಸಭಾ ಕ್ಷೇತ್ರ ಸಮಿತಿ ಅಧ್ಯಕ್ಷೆ ಜ್ಯೋತಿ ಪಿ ಅಧ್ಯಕ್ಷತೆಯನ್ನು ವಹಿಸಿದರು. ಮಂಜೇಶ್ವರ ಎಚ್ಜಿ ರಜೀಶ್, ಐಸಿಡಿಸಿಎಸ್ ಮೇಲ್ವಿಚಾರಕಿಯಾದ ಆಶಾ, ಶೀನಾ, ಶೀಫಾ ಉಪಸ್ಥಿತರಿದ್ದರು. ಕಾರ್ಯಕ್ರಮದ ಅಂಗವಾಗಿ ಸ್ವೀಪ್ ಸಹಾಯ ಡೆಸ್ಕ್, ಮತದಾರ ವೃಕ್ಷ, ಸಹಿ ಮರ, ಯಥಾ ಸಮಯ ಸಂವಾದ ಇತ್ಯಾದಿ ಜರುಗಿದವು. ಶಾಲೆಯ ಕೌನ್ಸಿಲರ್ಗಳು, ಎನ್ಎನ್ಎಂ ಸಂಚಾಲಕರು, ಅಂಗನವಾಡಿ ಕಾರ್ಯಕರ್ತೆಯರು ಮೊದಲಾದವರ ನೇತೃತ್ವದಲ್ಲಿ ಜನಜಾಗೃತಿ ಸ್ಕಿಟ್ ಜರುಗಿತು. തെരുവുകളും നമ്മുടെ പാതയോരങ്ങളും മുനിസിപ്പാലിറ്റികളും നഗരസഭകളൊക്കെ എന്ത് ചെയ്യുന്നവര് അവർ സ്വീപ്പ് ചെയ്യും. അതിന്റെ ഡബ്ല്യു എന്നതിന്റെ സ്ഥാനത്ത് ഡബ്ല്യു, ആ സ്വീപ്പർ എന്താണ്, ഡബ്ല്യു ആണ്. എസ് കഴിഞ്ഞാൽ ഡബ്ല്യു ആണ്. ഇവിടെ എന്താണ്, എസ് കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് വോട്ടേഴ്സിനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സിസ്റ്റമാറ്റിക് വോട്ടേഴ്സ് എഡ്യൂക്കേഷൻ ആൻഡ് ഇലക്ട്രൽ പാർട്ടിസിപ്പേഷൻ പ്രോഗ്രാം, ചുരുക്കി പറഞ്ഞാൽ സ്വീപ്പ്. ആ ഡബ്ല്യുവിന്റെ സ്ഥാനത്ത് ലോകത്തെ ഏറ്റവും വലിയ ഡെമോക്രസി രാജ്യമാണ് ഇത് നമ്മുടെ ഇന്ത്യ. ലോകത്ത് ചിലപ്പോൾ ഒരേ ഒരു രാജ്യം എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഡെമോക്രസിയിൽ 18 വയസ്സുള്ളവർക്കാണ് വോട്ടവകാശം. നമ്മുടെ ദൗത്യം നാം ഇതിനെക്കുറിച്ച് ബോധവാന്മാരാവുകയും ഡെമോക്രസിയുടെ പൂർണ്ണമായ രീതിയിൽ എത്തുന്നതിന് വേണ്ടി, നേരത്തെ മാഡം പറഞ്ഞതുപോലെ കാസർഗോഡ് 70-75% പോളിംഗിലേക്ക് പോകുന്നത്, അതിനെ 100% കൊണ്ടുവരണം. ഈ 25% പേര് അന്നത്തെ ദിവസം മരിച്ചുപോയവരല്ല.